സ്ഥലപരിമിതി കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു അങ്കണവാടിയുണ്ട് കോഴിക്കോട് ജില്ലയിൽ. പിറവയിൽ പഞ്ചായത്തിലെ ആനക്കുഴിക്കര മായങ്കോട്ട് ചാലിലെ അങ്കണവാടിയിലുള്ളത് 70-ലധികം കുട്ടികളാണ്. നിലവിലുള്ള കെട്ടിടത്തിന് ഉൾക്കൊള്ളാനാകാത്തത്ര കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. മായങ്കോട്ട് ചാലിൽ അങ്കണവാടിയിൽ പ്രവേശനോത്സവം നടക്കുകയാണ്. കുഞ്ഞുങ്ങളും രക്ഷിതാക്കളും നാട്ടുകാരുമെല്ലാം ചേർന്ന് ആഘോഷപൂർവ്വമാണ് പരിപാടി. ഇപ്പോൾ തന്നെ 70-ലധികം കുട്ടികളുള്ള അങ്കണവാടിയിലേക്ക് പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ഇനിയും ചേരാനുണ്ട്. എന്നാൽ താല്പര്യപൂർവ്വം വരുന്ന എല്ലാ കുട്ടികളെയും ഉൾക്കൊള്ളാനുള്ള ശേഷി നിലവിലെ കെട്ടിടത്തിനില്ല. കഴിഞ്ഞ വർഷം 78 കുട്ടികളുണ്ടായിരുന്നു. അതിലിപ്പോൾ 26 കുട്ടികൾ സ്കൂളിലേക്ക് പോവുകയാണ്. ബാക്കിയുള്ള കുട്ടികളും ഇന്നിപ്പോൾ അഡ്മിഷൻ എടുത്ത പുതിയ 12 കുട്ടികളും വീണ്ടും അത്രയും കുട്ടികളും ഈ വർഷം ഉണ്ടാവും. സ്ഥലത്തിന്റെ പരിമിതി കാരണം കെട്ടിടം അത്രയും ചെറുതായത് ഭയങ്കരമായിട്ട് പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. 2007 പ്രവർത്തനം ആരംഭിച്ച അങ്കണവാടിക്ക് 2010 പുതിയ കെട്ടിടമായത്. അന്ന് കുട്ടികൾ കുറവായതിനാൽ ഈ കെട്ടിടം പര്യാപ്തമായിരുന്നു. എന്നാൽ ഇന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് വീർപ്പുമുട്ടുന്ന അങ്കണവാടിക്ക് കൂടുതൽ വിശാലമായ കെട്ടിടം വേണമെന്നാണ് രക്ഷിതാക്കളും ആവശ്യപ്പെടുന്നത്. മീഡിയ 1 കോഴിക്കോട്.